നമസ്കാരം, രാജേഷ് നാരായണനാണ്. രാജേഷ് നാരായൺ വ്ളോഗറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് ഇന്ന് ചെമ്മീൻ തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ചെമ്മീൻ തോരൻ ഉണ്ടാക്കേണ്ട മെയിൻ സാധനമാണ് ഈ കാണുന്നത്. ചെമ്മീനാണ്, കുഞ്ഞു കുഞ്ഞു ചെമ്മീനുകളാണ്. ഇത് നമ്മൾ കുറച്ച് ഉപ്പ് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ച ചെമ്മീനാണ് ഇത് കാണുന്നത്. കുറച്ച് പച്ചമുളക് അരിഞ്ഞത് ആവശ്യമായ ഘടകമാണ്. സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതാണ് ഈ കാണുന്നത്. ഇത് തേങ്ങ ചിരകിയത്, ഒരു ചെറിയ 3-4 കഷ്ണം വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ കടുക് കുറച്ച്, 1 സ്പൂൺ മതി നമുക്ക്. നമ്മൾ അടുത്ത് വെച്ചു എന്നുള്ളൂ. വെളിച്ചെണ്ണ, ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണിത്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് ഫുള്ളൊന്നും വേണ്ട, നമുക്ക് ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചാൽ മതി. കുറച്ച് മുളക് പൊടി, കുറച്ച് വറ്റൽമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇതൊക്കെയാണ് നമുക്ക് ചെമ്മീൻ ഉപ്പേരി അഥവാ ചെമ്മീൻ ഉണക്ക്. ഇത് കുറച്ച് തേങ്ങയും അതുപോലെ ഇഞ്ചി, നമ്മൾ അരിഞ്ഞു വെച്ച് വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിലൊന്ന് ചതയ്ക്കണം. അരക്കരുത്, ചതച്ചാൽ മാത്രം മതി. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായി ചൂടായി, അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇടും. പൊട്ടിത്തുടങ്ങി. അതിൽ നമ്മൾ ആ കപ്പൽ മുളകും കൂടി ഇടുകയാണ്. കുറച്ച് കറിവേപ്പില, ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇടണം. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു സ്പൂണ് നമുക്ക് ഉപ്പിടാം, അത് സ്വർണ്ണ കളറാവാൻ വേണ്ടിയിട്ട്. സവാള, നന്നായി ഇങ്ങനെ ഇളക്കണം. കളറ് മാറി തുടങ്ങി, മതി, ആവശ്യത്തിനുള്ള കളറായി. ഇതിലേക്ക് നമ്മളൊരു 1.5 സ്പൂണ് ആവശ്യത്തിന്, നമ്മുടെ കയ്യിലുള്ള ചെമ്മീനാണ് ഇപ്പോൾ നമ്മളിടുന്നത്, ഒരു 1.5 സ്പൂണോളം മുളക് പൊടി. വീണ്ടും ഇളക്കുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ വിതരണം. മഞ്ഞൾപ്പൊടി നമുക്ക് എല്ലാത്തിനും ആവശ്യമാണ്, ഏകദേശം എല്ലാ കറികൾക്കും നമുക്ക് മഞ്ഞൾപ്പൊടി ആവശ്യമാണ്. എന്ത് വിഷമുണ്ടെങ്കിലും കളയുമെന്നാണ് പറയുന്നത് മഞ്ഞൾപ്പൊടി. അതുകൊണ്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നത്. വീണ്ടും നമ്മൾ ഇതാക്കി കളറ് കണ്ടില്ല, വ്യത്യാസം വന്ന മഞ്ഞൾപ്പൊടി. വേവിച്ച് വെച്ച ചെമ്മീൻ
ഇടുകയാണ്, കുറേശ്ശെ ഇടുകയാണ്. അത് കുറച്ച് ഇളക്കി കൊടുക്കണം. അതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിലൊന്ന് ചതച്ച് വെച്ച തേങ്ങ, ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്ത ആ മിശ്രിതം ഇതിലേക്ക് ഇടണം. നമ്മളിതൊന്ന് ഒതുക്കി വെക്കണം. ഒതുക്കി വെക്കണേ. ഒതുക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വേപ്പില ഇടുന്നു. നമ്മളിതൊന്ന് അടച്ചു വെക്കുകയാണ്. മിനിറ്റായി നമ്മളിതൊന്ന് മാറ്റുകയാണ്. മൂടി വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാണ് ചെമ്മീൻ തോരൻ, അല്ലെങ്കിൽ ചെമ്മീൻ ഉപ്പേരി, ചെമ്മീൻ ഒലത്തെന്നൊക്കെ പറയും. കണ്ടില്ലേ എത്ര ഭംഗിയാണത് കാണാൻ. നല്ല ടേസ്റ്റി ഫുഡാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അത് ഈ ചെമ്മീൻ തോരൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഒപ്പം എൻ്റെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി വേണം. അപ്പോൾ എങ്ങനെയുണ്ട് ചെമ്മീൻ തോരൻ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. മുഖം കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു. എന്തായാലും ഇതുപോലെ നല്ലൊരു ഡിഷുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതാണ്, അല്ലെങ്കിൽ വേറൊരു യാത്രയിൽ ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അതായത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ കൂടാതെ നിങ്ങൾ അതിന് സൈഡിലുള്ള ലൈക്ക് ചിഹ്നമോ അല്ലെങ്കിൽ ഷെയറോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഷെയറൊക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. പിന്നെ നിങ്ങൾ എൻ്റെ കുറവുകളും കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വിമർശനങ്ങൾ അതെല്ലാം ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനൊരു പരിഹാരം കാണുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇവിടെ പറയുന്നു രാജേഷ് നാരായണൻ. ബൈ.